വീഡിയോസ് ഫാഷൻ. ഇന്ന് നമ്മൾ ഒരു അടിപൊളി റെസിപ്പിയാണ് തയ്യാർ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ ചപ്പാത്തി, പുഴുക്ക, അതുപോലെ തന്നെ പ്ലെയിൻ റൈസിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചന കറി വിത്ത് കോഫ്ത ആൻഡ് എഗ്. അപ്പോൾ ഇതൊരു ഫുൾ എന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം തീർച്ചയായിട്ടും മറക്കാതെ വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചന കറി വിത്ത് കോഫ്ത ആൻഡ് എഗ് ആണ്. അത് എങ്ങനെ തയ്യാർ ചെയ്യാമെന്നും അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്നും ഇപ്പോൾ കാണാം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്യൂഷൻ കറിയാണ്, ചന കറി വിത്ത് കോഫ്ത ആൻഡ് എഗ്. അതിനായിട്ട് നമ്മളിവിടെ കോഫ്തയ്ക്ക് വേണ്ടി ഇവിടെ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. 250 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനാണ്, നന്നായിട്ട് കഴുകി എടുത്തു വെച്ച ചിക്കനാണ്. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു ചെറിയ സവാള, തീരെ ചെറിയ സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ നിങ്ങൾ സവാള അരിഞ്ഞിട്ട് അതിലൊരു 2 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇത് നമ്മുടെ ചിക്കന് നമ്മൾ കോഫ്ത വെക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സവാള ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, എരിവുള്ള 2 പച്ചമുളക് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഗരം മസാല നമ്മൾ 1/2 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. മുളക് പൊടി 1 ടീസ്പൂണ്. അതുപോലെ നമ്മൾ കബാബ് മസാലയാണ് എടുത്തേക്കുന്നത്, അത് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു ഫുഡ് പ്രോസസ്സറിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് പേസ്റ്റ് ചെയ്തെടുക്കണം. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചിക്കന് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ മുളക് പൊടി. ഇനി അടുത്തതായിട്ട് നമുക്ക് കബാബ് മസാലയാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അരച്ചെടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മസാല എല്ലാവരും നന്നായിട്ട് ഇതുപോലെ ഫുഡ് പ്രോസസ്സറിലിട്ട് നന്നായിട്ട് നമ്മൾ പേസ്റ്റ് രീതിയിൽ നമ്മൾ കബാബിന് വേണ്ടി തയ്യാർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ബോൾ പോലെ നമ്മൾ ചെയ്യുകയാണ്. ബോളിൻ്റെ വലുപ്പം നിങ്ങൾ നോക്കുക. വലുത് വേണ്ടിയവർ വലുത് ടൈപ്പ് ചെയ്യാം, ചെറുതാണെങ്കിൽ ചെറുത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ നമ്മുടെ കയ്യിലൊന്ന് തടവുകയാണ്. കാരണം ചിലപ്പം കയ്യിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി എണ്ണ തടവിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല, ഇതുപോലെ നല്ല രീതിയിൽ വരും. നമുക്കിതുപോലെ ഓരോന്നും ബോളാക്കിയിട്ട് നമുക്ക് മാറ്റാം. നമ്മൾ എല്ലാം നന്നായിട്ട് ബോളാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഫ്തയ്ക്കുള്ള ബോൾസ് നമ്മളിവിടെ റെഡിയാക്കി നമ്മളിതൊന്ന് മാറ്റി വെക്കാൻ പോവാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കടലയാണ്. നമ്മൾ ചോല ഇവിടെ തലേദിവസം രാത്രിയിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചതാണ്. കണ്ടില്ലേ, നന്നായിട്ട് കുക്ക് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ വെള്ളവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് എണ്ണയാണ്. എണ്ണ ഇല്ലെങ്കിൽ ഗീ ആയാലും ബട്ടർ ആയാലും ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ജീരകമാണ്. നല്ല ജീരകം നമ്മൾ 1 ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മുളക് പൊടിയാണ്. ഇത് നമ്മൾ 1 ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ നമുക്ക് ഗരം മസാല 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ വലിയൊരു സവാള സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു 2 ടൊമാറ്റോ ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ എരിവിനനുസരിച്ച്
3 എടുത്തിട്ടുണ്ട്. എരിവ് അനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. ഞാനിവിടെ 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങയുടെ നീരാണ്, 1 ടേബിൾ സ്പൂണ് നാരങ്ങ നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ തയ്യാർ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ചോലെ കറി വിത്ത് കോഫ്ത ആൻഡ് എഗ്ഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ എടുത്ത എണ്ണയുടെ പകുതിയോളം എണ്ണ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് നമ്മൾ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് കണ്ടില്ലേ, ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് തക്കാളിയും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്കൊന്ന് ഫ്ലെയിം ഹൈയിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് തണുക്കാനായിട്ടൊന്ന് വെക്കണം. അപ്പോൾ നമ്മളതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് എടുക്കാം. ഇവിടെ തക്കാളി ഉള്ളി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ സെയിം പാനിൽ തന്നെ അത് എണ്ണയിൽ തന്നെ നമുക്ക് പേസ്റ്റ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ജാറിലേക്ക് തന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ജാറിനകത്ത് തന്നെ വെള്ളം നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണയിൽ കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി അതുപോലെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചത് ഇപ്പോൾ തിളച്ച് ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങി. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ജീരകം പൊടിച്ചത്, കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് കുക്കായി വരാൻ വേണ്ടി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കോഫ്ത ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ഇളക്കി കൊടുക്കണം. പക്ഷേ ഇത് നമ്മൾ സ്പൂണോ തവിയോ ഉപയോഗിച്ച് ഇപ്പോൾ ഇളക്കരുത്. ജസ്റ്റ് നമ്മൾ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യാവൂ. ഇനി നമ്മൾ ഇതൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട്, ഇപ്പം നമ്മൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യനെ സ്പൂണിട്ട് ഇത് പയ്യനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു സൈഡും കൂടെ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്.
ഇനി നമുക്ക് ഈ തൈരൊക്കെ ഒഴിച്ച് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തൈരെല്ലാം ഒഴിച്ച് നന്നായിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ബോയിലായിട്ടുണ്ട്, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളക്കടല ചിക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇതിനകത്ത് വെള്ളം ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. വെള്ളം എടുത്തതിന് ശേഷം കടല മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ വെള്ളം മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങയുടെ നീര്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്പിയുടെ വെള്ളം തന്നെയാണ്, വെള്ളക്കടല നമ്മൾ പുഴുങ്ങിയപ്പം വെച്ചിരുന്ന വെള്ളം തന്നെയാണ്, അതുകൊണ്ട് ഇതിനകത്തേക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. നിങ്ങൾക്ക് ഇച്ചിരൂടെ വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് കൊടുക്കാം, സ്ലോയിൽ വെച്ചിട്ട് നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് നമുക്ക് ഈ ഗരം മസാലയൊക്കെ ഇട്ടതിൻ്റെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി നമുക്ക് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടെ നമ്മൾ താളിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ് ലാസ്റ്റിലായിട്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് പോകാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഗരം മസാല ഇട്ടിട്ട് നമുക്ക് 2 മിനിറ്റ് ആവുകയും ചെയ്യും. ഇപ്പം നമ്മൾ താളിക്കാനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തണക്കണം, ഒത്തിരി അങ്ങ് തണുത്തും പോകരുത്. ഇതിൻ്റെ ആ ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, അതും കൂടി ഇട്ടിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് താളിച്ചൊഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. പിന്നെ നമ്മൾ ഈ നെയ്യിലേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റിലായിട്ട് നമുക്കിതിലേക്ക് മുട്ടയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ മുട്ട പുഴുങ്ങി വെച്ചതാണ്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചന കറി വിത്ത് കോഫ്ത ആൻഡ് എഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വിൻ്റർ സീസണിൽ നല്ല ഒരു റെസിപ്പിയാണ് ഇതും. നമുക്ക് നാൻ, ചപ്പാത്തി, അതുപോലെ ബ്രെഡൊക്കെ ആണെങ്കിൽ നല്ല നല്ല മഴയൊക്കെ ഉള്ള സമയം, നല്ല തണുപ്പുള്ളപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അപ്പോൾ നമ്മുടെ ചന കറി വിത്ത് കോഫ്ത ആൻഡ് എഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ വിൻ്റർ സീസണിലൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. തണുപ്പുള്ളപ്പം ഈ കറിയൊക്കെ വെച്ച് ചൂടോടെ നാനും അതുപോലെ ചപ്പാത്തിയോ അല്ലെങ്കിൽ ബ്രെഡായാലും മതി, നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് മുട്ടയും വെക്കുന്നുണ്ട്. അപ്പം ട്രൈ ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.
അപ്പോൾ ഇതുപോലെ നല്ല നല്ല അടിപൊളി റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം ജീനു.